കെ രാഗേഷ് കേരളത്തിലെ യു ഡി എഫ് എം പിമാർ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ആരെയും അവിടെ കാണാനില്ലല്ലോ എന്ന നിലയിൽ, പക്ഷേ കേരളത്തിലെ ചാനൽ ചർച്ചകളിൽ എല്ലാ ദിവസവും വൈകുന്നേരം മറ്റു വിഷയങ്ങളിൽ വളരെ സജീവമായി എം പിമാരെയൊക്കെ കാണാനുമാണ്. ഇതേ ചർച്ചയിൽ തന്നെ, ഈ കർഷക സമര ചർച്ചകളിൽ തന്നെ കോൺഗ്രസ് എം പിമാർ, യു ഡി എഫ് എം പിമാർ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഡൽഹി ഫ്രെയിമിൽ ആരെയും കാണുന്നില്ല. ചില നേതാക്കൾ മാസങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. കോവിഡ് ഒക്കെ പ്രമാണിച്ച് ഡൽഹിയിൽ തന്നെ കേന്ദ്രീകരിച്ച് നിന്ന ആളുകളുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല, ആ നിലയിലേക്ക് അത് കൊണ്ടുപോകുന്നുമില്ല. പക്ഷേ ഡൽഹിയിലുള്ള നേതാക്കൾ പോലും ആ സമരത്തിൻ്റെ ഏതെങ്കിലും ഒരു പരിസരത്ത് ഒരാശ്വാസമോ ഒരാവേശമായോ ഒരു പിന്തുണയുമായോ വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടോ എന്ന് നമുക്ക് ആത്മാർത്ഥമായി തുറന്നു പറയാം. ഇല്ല എങ്കിൽ അത് അങ്ങനെ തന്നെ പറയുകയും വേണ്ടതല്ലേ? ശ്രീ ശരത്, അതിൽ അതിനു മുമ്പ് എനിക്ക് ദേവരാജൻ എൻ്റെ സുഹൃത്താണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം തോന്നിപ്പോയി. അദ്ദേഹം എത്ര വിഷമത്തോടു കൂടിയാണ് കോൺഗ്രസ്സിന് ഈ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ച് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ പോലെയാണ് അദ്ദേഹം കോൺഗ്രസ്സിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് എടുത്ത സമീപനം കൃത്യമായിട്ട് ഞാൻ പറയാം. ലോക്സഭയിൽ ഒരു വോട്ടിങ്ങിന് പോലും ആവശ്യപ്പെട്ടില്ല. അവിടെ മറ്റ് ലോക്സഭയിൽ നടന്ന വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. വോട്ടിംഗ് ആവശ്യപ്പെട്ടില്ല, യുനാനിമസ് ആയിട്ടാണ് ശബ്ദ വോട്ടോടെയാണ് ആ ബില്ല് പാസ്സായത്. ഒന്നാമത്തെ കാര്യം, രാജ്യസഭയിൽ വന്നപ്പോൾ സാധാരണ നിലയിൽ ഓർഡിനൻസ് വന്നു കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷത്തിൻ്റെ അവകാശമാണ് അതിനെതിരായിട്ട് ഒരു സ്റ്റാറ്റ്യൂട്ട് റെസൊല്യൂഷൻ, നിരാകരണ പ്രമേയം അവതരിപ്പിക്കാനുള്ള അവകാശം. യഥാർത്ഥത്തിൽ മുഖ്യ പ്രതിപക്ഷ കക്ഷികൾക്കാണ് അതിൻ്റെ അവസരം കിട്ടേണ്ടത്. രാജ്യസഭയിൽ നിരാകരണ പ്രമേയം അവതരിപ്പിച്ച ഞാനാണ്. ആ നിരാകരണ പ്രമേയവും മന്ത്രി അവതരിപ്പിച്ചിട്ടുള്ള ബില്ലും ആണ് രാജ്യസഭ ചർച്ച ചെയ്തത്. ആ ചർച്ച കഴിഞ്ഞ് ചർച്ചയ്ക്ക് അതിൽ ഈ മോഷൻ ഈ സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന് പറഞ്ഞ് മൂന്ന് മോഷനാണ് ഉണ്ടായിരുന്നത്. ഈ ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ മോഷൻ എൻ്റേതായിരുന്നു. ഞാനും എളമരക്കരയും ബിനോയ് മിശ്ര ഉൾപ്പെടെയുള്ളവർ ചേർന്നിട്ടുള്ള മോഷനായിരുന്നു. രണ്ടാമത്തെ മോഷൻ നമ്മുടെ ഡെറിക് ഒബ്രോയുടേതായിരുന്നു. മൂന്നാമത്തത് തിരിച്ചു ശിവയുടേതായിരുന്നു. കോൺഗ്രസിൻ്റെ മോഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ മേലെ 10-40 ഭേദഗതി വന്നു. ഭേദഗതിയിൽ ഉണ്ടായിട്ടില്ല. അവസാന ദിവസം എത്തുമ്പോഴത്തേക്ക്, അവസാന സമയം ആദ്യഘട്ടത്തിൽ ഭേദഗതികളൊക്കെ സർക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഭേദഗതിയൊന്നും കണ്ടില്ല. അവസാന ദിവസം എത്തുമ്പോഴേക്ക് ചിലരൊക്കെ ചിലത് എഴുതി കൊടുത്തിരുന്നു. അപ്പോഴേക്ക് പഞ്ചാബിൽ സമരം ശക്തിപ്പെട്ട് വന്നിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, പഞ്ചാബ് ഉൾപ്പെടെയുള്ള ഒരുപക്ഷേ ജൂൺ മാസം 5 ഓർഡിനൻസ് ഇറക്കിയത് മുതൽ, ദേവരാജൻ തന്നെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ, അന്ന് മുതൽ കിസാൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭ സമരങ്ങളുണ്ട്. ആ പ്രക്ഷോഭ സമരങ്ങളുടെ തുടർച്ചയായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് കൂടി പഞ്ചാബ്, ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ സമരം ശക്തിപ്പെടുന്നു. അങ്ങനെ ശക്തിപ്പെടുന്ന ഒരു ഘട്ടമാകുമ്പോഴേക്ക് ലോക്സഭയിൽ ബില്ല് പാസ്സാവുകയാണ്. പിന്നീട് രാജ്യസഭയിൽ വന്ന്, രാജ്യസഭയിൽ ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ ഇടപെടൽ കൂടി വന്നതോടുകൂടി അതിൻ്റെ പിന്നാലെ തൂങ്ങേണ്ട ഒരവസ്ഥയിലായിരുന്നു കോൺഗ്രസ്. അതാണ് വസ്തുത, സത്യം അതാണ്. നിങ്ങൾ പാർലമെൻ്ററി രേഖയെടുത്ത് പരിശോധിക്കുക. ഇപ്പം തന്നെയുള്ളൊരവസ്ഥ എന്താ? ഇപ്പോഴും കഴിഞ്ഞ ദിവസം ചെന്നിത്തലയുടെ ഒരു പത്രസമ്മേളനത്തിൽ ഞാൻ കേട്ടു, ഈ സമരമൊക്കെ നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയാണ്. ഞാനെവിടെയും ഒരു കോൺഗ്രസ്സിനെ കണ്ടിട്ടില്ല ഈ സമരരംഗത്ത്. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിൻ്റെ കർഷക സംഘടനയില്ലേ അവർക്ക്? അവരുടെ കർഷക സംഘടനയുണ്ടോ ഈ സമരത്തിൽ? അങ്ങനെ എനിക്കറിയില്ല കോൺഗ്രസിൻ്റെ ഒരു കർഷക സംഘടനയുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു സംഘടനയുണ്ടോ? കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാക്കന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ? ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത കർഷക സംഘടനകളാണ് കിസാൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിൽ അണിചേർന്നിട്ടുള്ള 10-500 വരുന്ന കർഷക സംഘടനകളാണ് ഈ സമരം നടത്തുന്നത്. ആ സമരത്തിൽ കെ രാഗേഷ് പങ്കെടുക്കുന്നത് കിസാൻ സഭയുടെ അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറി എന്നുള്ള നിലയിലാണ്. അവിടെ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കൾ എം പിമാർ അവിടെ പോയിട്ട് ഞാൻ കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ മറ്റാരെങ്കിലും ഞാനവിടെ ആ പരിസരത്തൊന്നും കണ്ടിട്ടില്ല. ഞങ്ങള് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വലിയ ജനകീയ സമരം ഉയർന്നു വന്ന ഘട്ടത്തിൽ അതിൻ്റെ സമ്മർദ്ദത്തിൽ മാത്രമാണ്. ഈ വലിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് വളരെ സാധാരണമായ ചില സംശയങ്ങൾ ഉയരും. ഈ കേരളത്തിൽ നിന്നുള്ള ഈ പറഞ്ഞ യു ഡി എഫ് എം പിമാരാരും ആ സമരത്തിൻ്റെ 4 പോലും വന്നിട്ടില്ലെന്നാണോ സംശയം? എന്താ അവരാര്? അങ്ങനെയാണെങ്കിൽ അവർ പറയട്ടെ, അവരാരും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അത് വരാത്തത് ഞാൻ കുറ്റപ്പെടുന്നില്ല. കാരണം അവർക്ക് വേറെ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ടാവും. തിരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ കേരളത്തിൽ, അതുകൊണ്ടായിരിക്കും കാര്യങ്ങളല്ലോ ഇങ്ങനെ മുഴുകി നിൽക്കുകയായിരിക്കും. എനിക്ക് തിരഞ്ഞെടുപ്പുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പാർട്ടി പറഞ്ഞത് തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രധാനപ്പെട്ടത് പ്രക്ഷോഭ സമരമാണ്. അതുകൊണ്ട് എം പി എന്നുള്ള നിലയിൽ ഡൽഹിയിൽ ഉണ്ടാവണമെന്ന് എൻ്റെ പാർട്ടി ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. കിസാൻ സഭയുടെ അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ ചുമതല കൂടി നിർവഹിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പിന് എനിക്ക് പണിയില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ എം പിമാരുടെയൊക്കെ സാന്നിധ്യം ഈ കർഷക സമരരംഗത്ത് ഉണ്ടാകണമായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നുവെങ്കിൽ, ഞാൻ ചോദിക്കട്ടെ എത്ര നേതാക്കന്മാരുണ്ട്?
അവരൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു സംശയവും വേണ്ട, അതൊക്കെ ഈ കർഷക സമരത്തിന് ഊർജം പകരുന്ന ഘടകങ്ങളായി മാറുമായിരുന്നു. പക്ഷേ എന്തു തന്നെയാലും അവരെയൊന്നും ഇവിടെ കണ്ടിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ശരി.